ബാക്ക് വിത്ത് അനദർ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ദ മാൻ കമ്പനി എന്ന് പറഞ്ഞ കമ്പനിയുടെ ബിയാർഡ് ഓയിലാണ്. അപ്പോൾ ഈ ബിയാർഡ് ഓയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ കാലത്തെ ചെറുപ്പക്കാരെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് പാച്ചി ബിയാർഡ്, അതായത് ബിയാർഡ് തിക്കൽ വരായ്മ. അപ്പോൾ അതിനുള്ളൊരു ബെസ്റ്റ് സൊല്യൂഷൻ തന്നെയാണ് നമ്മുടെ ഈ മാൻ കമ്പനി ബിയാർഡ് ഓയിൽ. അപ്പോൾ ഞാനിത് ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തതാണ്. ഇതിൻ്റെ കോസ്റ്റ് അറൗണ്ട് 300 rupees. അപ്പോൾ ഇത് ആൽമണ്ട് തൈം ഫ്ലേവറാണ്. അപ്പോൾ ഇത് ഞാൻ കുറേ നാളത്തെ റിവ്യൂസിന് ശേഷം, അതായത് ഒത്തിരി റിവ്യൂ കമ്പയർ ചെയ്തിട്ട് ബെസ്റ്റ് ബിയാർഡ് ഓയിലിൽ നിന്ന് തന്നെ ഒരു ബെസ്റ്റ് ബിയാർഡ് ഓയിൽ തന്നെ എടുത്ത്. അപ്പോൾ ദ ബിയാർഡ് ഓയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിയാർഡോ എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്. അപ്പോൾ അതും ഈ ദ മാൻ കമ്പനിയും എന്ന് പറഞ്ഞ രണ്ട് ബിയാർഡ് ഓയിൽസാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നല്ല റിസൾട്ട്സ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ട് എനിക്ക് ഇന്നേ വന്നിട്ടുള്ളൂ. ഇതിൻ്റെ പാക്കിംഗ് എല്ലാം വളരെ നല്ലതായിരുന്നു. പാക്കിംഗ് ഒക്കെ അടിപൊളി പാക്കിംഗ് ആയിരുന്നു. പിന്നെ നമുക്കതിൻ്റെ ഉള്ളിലെ ബോക്സ്, അതായത് നമ്മുടെ ബോട്ടിൽ നമുക്ക് നോക്കേണ്ടതുണ്ട്. എന്തെങ്കിലും ഡാമേജോ പ്രശ്നങ്ങളോ എന്തെങ്കിലും നമുക്കത് നോക്കണ്ട, നമുക്ക് തുറന്ന് നോക്കാം അത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ദ മാൻ കമ്പനി ബിയാർഡ് ഓയിൽ. നമുക്കപ്പോൾ അതിൻ്റെ ഉള്ളിലെ ബോട്ടിൽ നോക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ അതിൻ്റെ മൂടിക ഭാഗം അത് നമുക്കൊരു ഡ്രോപ്പർ പോലെയാണ് നമുക്കത് സെറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാനും വളരെ എളുപ്പമാണ്. ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ തുറന്ന് ജസ്റ്റ് ഡ്രോപ്പർ പോലെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. 2-3 ഡ്രോപ്പ് എടുത്ത് നന്നായിട്ട് മസാജ് അപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. പരമാവധി കിടക്കുന്നതിന് മുമ്പ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതാണ് മാൻ കമ്പനി ബിയാർഡ് ഓയിൽ. ഇതിൻ്റെ റിസൾട്ട് ഞാൻ വഴിയെ പറയുന്നതായിരിക്കും.